ഈ കുടുംബങ്ങൾ തമ്മിൽ തെറ്റാനുള്ള കാരണങ്ങൾ എന്തെന്നറിയാം? തമ്മിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾ വീട്ടിനകത്ത് വരുമ്പോഴാണ്. അതുള്ളതാടാ. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ വീട് എന്ത് ഹാപ്പിയായിരുന്നു. അവളെ വന്നതോടുകൂടി തൊലിയാൻ തുടങ്ങിയതാ. അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ. പ്രശ്നം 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 തന്നെ, സഹിക്കാൻ വയ്യ. അതിലൂടെ നടക്കുമ്പോൾ സൂക്ഷിക്കണേ. മഴ പെയ്ത് മൊത്തം മതിലും നനഞ്ഞു കിടക്കുക. താഴെയാണെങ്കിൽ ഒരു ലോഡ് കുണ്ടൻ ചെളിയും. പിന്നെ മഴ പെയ്ത് മതിലാണെ നനഞ്ഞു കിടക്കുക, വീട്ടിലാണെ പിള്ളേരുള്ളതാ. ആരോടും അങ്ങോട്ട് പോകരുതെന്ന് പറയണം. നിറച്ച് ചെളിയുണ്ട്, ഇതൊക്കെ കുപ്പിച്ചിട്ടുണ്ട്. എന്നാ അവസ്ഥ എന്നറിയാമല്ലോ. അപ്പം നോക്കി നടക്കുക. അപ്പം ശരിയെന്നാ.